ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ചിക്കൻ റോസ്റ്റ് അധികം കറിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ടേസ്റ്റ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിലും ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസത്തിലാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചിക്കൻ്റെ കുറച്ച് പീസസ് മാറ്റി വെച്ചിട്ട് ബാക്കി 1 കിലോയുടെ അളവിലുള്ളതാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അതിന് 1 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ ഒരു ചില്ലി പച്ചമുളക് അരച്ചത് 1 ടീസ്പൂണ്, അതുപോലെ മഞ്ഞൾപ്പൊടി അല്പം ചേർക്കണം, പിന്നെ മുളക് പൊടി 1 ടീസ്പൂണ്, ഗരം മസാല ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ മസാലകളൊക്കെ ഇറച്ചിയിലേക്ക് നന്നായിട്ട് പിടിച്ചു വരും. അപ്പോഴേക്കും ഇപ്പോൾ ഇതുപോലെ മസാല തേച്ച് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് ഈ റോസ്റ്റിലേക്ക് ഇട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്യാതെയാണ് ഉണ്ടാക്കുന്നത്. ഈ സമയത്ത് നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണയാണ് ഇതിൽ കൂടുതൽ നല്ലത്. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 ടീസ്പൂണ് പച്ചമുളക് അരച്ചതും കൂടെ ചേർത്തിട്ട് ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ ഈ അരിഞ്ഞു വെച്ച 3 സവാള ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. സവാള നല്ലോണം വഴന്നു വന്നാലോ ഈ റോസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ആ സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് തന്നെ വഴന്നു വരണം. ഇത് രണ്ടും നന്നായിട്ട് വഴന്നു വന്നാലേ നമ്മൾ ഈ റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ ഒരു സമയത്ത് നമ്മൾക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന 2 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്. അത് കൂടുതൽ മല്ലിപ്പൊടി ചേർക്കണ്ട, അപ്പോൾ 2 ടീസ്പൂൺ തന്നെ മതിയാവും. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇതിൻ്റെ അളവൊക്കെ ഞാൻ ഇതിലേക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ഈ മസാലകളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾ എല്ലാവരും ഉണ്ടാക്കാറുള്ളൊരു റോസ്റ്റ് തന്നെയാണ്. ഇതുപോലെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിലേക്ക് ഞാൻ 2 ബേ ലീവ്സ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം വഴന്നു വരുമ്പോൾ നമുക്ക് ഈ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ മസാല, ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തിട്ടില്ല, അല്ലാതെയാണ് ഉണ്ടാക്കുന്നത്, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തീരെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ അത് അടച്ചു വെച്ചിട്ട് നമ്മൾ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം. തീ അധികം കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ തീ കിടന്ന് ഈ ഒരു സവാളയുടെയും തക്കാളിയുടെ ഒക്കെ ഒരു ആവിയിൽ തന്നെ വെള്ളം വരും. അപ്പോൾ നമുക്ക് അതിൽ കിടന്ന് തന്നെ അത് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്കൊരു ചെറിയ ടീസ്പൂൺ 1/4 ടീസ്പൂണ് ഉലുവയുടെ ഇല, അതായത് കസൂരി മേത്തി, ഇതാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റ് കൂട്ടുന്ന സാധനം. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് അധികം കൂടുതൽ ചേർക്കരുത് കേട്ടോ, കൂടുതൽ ചേർത്താൽ കയ്പ്പ് വരും. ഒരു 1/4 ടീസ്പൂൺ ചേർത്താൽ മതി. എന്നിട്ട് അത് ചെറിയ തീ കിടന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നമ്മൾ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്ന് അടച്ചു വെച്ച് ചെറിയ തീ തന്നെ ഒന്നും കൂടെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഇപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയി കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ഈ ഒരു കസൂരി മെത്തിയുടെയും മല്ലിയിലയുടെയും നല്ലൊരു ഫ്ലേവർ ആയിരിക്കുള്ളൂ ഈ റോസ്റ്റിന്. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ പത്തിരിയുടെ അതുപോലെ ചപ്പാത്തി നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാം. സെർവ് ചെയ്യുമ്പോൾ ഇത് നല്ല മസാല വരണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ ഇതിൻ്റെ മസാല കഴിക്കാൻ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.